ഹലോ എവരി വൺ. സോ ഇനി നമ്മൾ അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാൻ പോവാണ്. ഒളിമ്പ്യാഡിന് വരാൻ ചാൻസ് ഉള്ള ഒരു ടൈപ്പ് ക്വസ്റ്റ്യൻ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. ക്വസ്റ്റ്യൻ പറയുന്ന ഇതാണ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് നമ്പേഴ്സ് ഈസ് പ്രൈം എന്നുള്ളതാണ്. ഓക്കെ, ഒരു ഫോർ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ പ്രൈം നമ്പർ ആരാണ്? അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് പ്രൈം നമ്പർ എന്നുള്ളതാണ്. നമ്മുടെ 2, 3, 5, 7, 11, 13 ഇങ്ങനെ പോകുന്ന ആളുകൾ, ഇവരൊക്കെ എന്താണ്? പ്രൈം നമ്പേഴ്സാണ്. അപ്പോൾ ഈ പ്രൈം നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതിന് വണ്ണും ആ നമ്പറും അല്ലാതെ വേറെ ഒരു ഫാക്ടറും ഉണ്ടാവരുത്. അപ്പോൾ ഈ 2 എന്ന് പറയുന്ന നമ്പറിനെ എനിക്ക് 1 × 2 എന്ന് എഴുതാൻ പറ്റുള്ളൂ അല്ലേ? വേറെ 1 ആ 2 അല്ലാതെ വേറെ ഫാക്ടേഴ്സ് അതിനില്ല. 3 എന്ന് പറയുന്ന ആളെ എനിക്ക് 1 × 3 എന്ന് എഴുതാൻ പറ്റുള്ളൂ. അതുപോലെ 5 എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? 1 × 5 എന്ന് എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള 1 ആ നമ്പർ മാത്രം ഫാക്ടേഴ്സ് ആയിട്ട് വരുന്ന ആളുകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പ്രൈം അല്ലാത്തൊരു നമ്പർ എടുത്ത് നോക്ക്. ഇപ്പോൾ ദാ 4 എന്ന് പറയുന്ന ആളെ എനിക്ക് 1 × 4 എഴുതാം, അല്ലെങ്കിൽ 2 × 2 എഴുതാം. എന്ന് വെച്ചാൽ 1 ഉം 4 ഉം അല്ലാതെ 2 എന്ന് പറയുന്ന ആളും അതിൻ്റെ ഫാക്ടറാണ്. ഇനി 10 എന്ന് പറയുന്ന ആൾ എടുത്തു നോക്ക്. 10 എന്ന് പറയുന്ന ആളെ എനിക്ക് 1 × 10 എഴുതാം, അല്ലെങ്കിൽ 2 × 5 എഴുതാം. അപ്പം 1 ഉം 10 ഉം 2 ഉം 5 ഒക്കെ അതിൻ്റെ ഫാക്ടേഴ്സാണ്. അപ്പോൾ 1 ഉം 10 ഉം അല്ലാത്ത 2 ഫാക്ടേഴ്സാണ് വരുന്നുണ്ട്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവരൊക്കെ എന്താണ്? കോമ്പോസിറ്റ് നമ്പറാണ്. ഇത്തരത്തിൽ എഴുതാൻ പറ്റുന്ന ആളുകളെല്ലാം എന്താണ്? പ്രൈം നമ്പേഴ്സാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ പ്രൈം നമ്പേഴ്സ് പറയാം. പ്രൈം നമ്പേഴ്സ് ഒരുപാടുണ്ട്, ഒരുപാട് നമ്പേഴ്സ് ഉണ്ട് പ്രൈം ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഈ കൊടുത്തിട്ടുള്ള ഓപ്ഷൻസിൽ പ്രൈം നമ്പേഴ്സ് ആരൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ എന്ത് നോക്കിയാൽ മതി? ഈ നമ്പറുകളെ 1 ആ നമ്പറും അല്ലാതെ വേറെ നമ്പർ ഉപയോഗിച്ചിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് എന്ത് ചെയ്താൽ മതി? ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. ഇതെല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നത്. ഇത് റേസ് ചെയ്യാണ്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കാം, 119. ഈ 119 എന്ന് പറയുന്ന ആളെ 1 വെച്ചിട്ടും 119 വെച്ചിട്ടും എന്തായാലും ഡിവൈഡ് ചെയ്യാൻ പറ്റും, അല്ലാതെ വേറെ ഏതെങ്കിലും നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? പറ്റും. 7 എന്ന് പറയുന്ന നമ്പർ വെച്ച് ഇയാൾ ഡിവൈഡ് ചെയ്യാം. നിങ്ങൾ നോക്കിയേ, 7 ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 11 ൽ 1 ഉണ്ടാവും. 7, 11 - 7, 4. അപ്പം 49 എന്ന് വരും. ഈ 9 താഴോട്ട് വരുമ്പോൾ 49 ൽ 7 times 7 × 7 49 എന്ന് വരും. 00 എന്ന് വെച്ചാൽ 119 എനിക്ക് 1 × 119 എന്ന് എഴുതാം. 7 × 17 എന്നും എഴുതാം അല്ലേ? അതായത് ഈ ഡിവിഷൻ പെട്ടെന്ന് പറഞ്ഞതാണ്, കാരണം ഡിവിഷനൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. നിങ്ങൾ ടൈം എടുത്ത് വീഡിയോ പോസ് ചെയ്തിട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഈ 119 എന്ന് പറയുന്ന ആളെ 7 വെച്ച് ഡിവൈഡ് ചെയ്തപ്പോൾ എനിക്ക് 17 കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ 7 × 17 എന്നുള്ള രീതിയിലും എനിക്ക് അയാളെ എഴുതാം. അപ്പോൾ 1 ഉം 119 ഉം 7 ഉം 17 ഒക്കെ അതിൻ്റെ ഫാക്ടേഴ്സാണ്. അപ്പോൾ അയാളെ ഒരു പ്രൈം നമ്പറാണോ? അല്ല, കാരണം ആ നമ്പറും 1 അല്ലാത്ത ഫാക്ടേഴ്സ് അതിനുണ്ട്. ഇനി 187 നോക്കുകയാണെങ്കിൽ, 187 1 ആ 187 അല്ലാതെ വേറെ ഫാക്ടേഴ്സ് ഉണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. വേറെ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾ നോക്കിയേ? 7 എന്തായാലും വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. 9 എന്തായാലും ഇതിനെ ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആളല്ല. പിന്നെ 11 വെച്ചിട്ട് ജസ്റ്റ് ചെക്ക് നോക്കി. 11 ഞാൻ ജസ്റ്റ് എങ്ങനെയാണ് ഇതിങ്ങനെ ഡിവൈഡ് ചെയ്ത് നോക്കാൻ അറിയാമെന്നൊക്കെ ചോദിച്ചാൽ, നമ്മൾ കുറേ കാൽക്കുലേഷൻസ് ചെയ്യുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ തോന്നും. ഓക്കെ, ജസ്റ്റ് ഇങ്ങനെ ഈ കാൽക്കുലേഷൻസ് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മൈൻഡിൽ വരും. അത് നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും എന്ത് ചെയ്യും? ഇതേപോലെ ഒരു ഫീലിംഗ് വരും, ഇന്ന നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത്. കാരണം എന്തായാലും ഈവൻ നമ്പേഴ്സ് ഉപയോഗിച്ച് ഇയാൾ ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല, കാരണം 187 ഒരു ഓഡ് നമ്പറാണ്. അപ്പോൾ ഓഡ് നമ്പേഴ്സ് വെച്ചിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ലോജിക്കുകൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പം 11 നോക്കുകയാണെങ്കിൽ 18 ൽ 1 11 ആണ്. സോ 1 × 11 11 എന്ന് വരും. 18 ൽ 11 സബ്ട്രാക്ട് ചെയ്താൽ 7 ആണ്. ഈ 7 താഴോട്ട് വരും. 77 എത്ര 11 വരും? 7. 7 × 11 77 00 എന്ന് വെച്ചാൽ 187 എനിക്ക് എന്ത് എഴുതാം? 1 × 187 എഴുതാം, അല്ലെങ്കിൽ 11 × 17 എന്ന് എഴുതാം. ഇയാൾക്കും എന്തുണ്ട്? 11 ഉം 17 ഇയാളുടെ ഫാക്ടേഴ്സ് ആയിട്ട് വേറെ ഉണ്ട്. സോ 187 നമുക്ക് പറ്റൂല. ഇനി 247 നോക്കുകയാണ്. ഓക്കെ, 247 എന്ന് പറയുന്ന ആളെ നമുക്ക് ഏത് നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും എന്ന് ഇതുപോലെ ചെക്ക് ചെയ്യാം. 11 കേസ് നോക്കുകയാണെങ്കിൽ 11 വെച്ചിട്ട് അയാൾ ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. പിന്നെ 13 കേസ് നോക്കുകയാണെങ്കിലോ, 13 അതിനുള്ള ചാൻസ് കുറവാണ്. കാരണം ലാസ്റ്റ് 7 ഒക്കെ വരുന്നുണ്ട് ചാൻസ്. 17 നോക്കുകയാണെങ്കിൽ, 17 വെച്ച് നോക്കുകയാണെങ്കിൽ 13 വെച്ച് ചെയ്യാൻ പറ്റുമോ? 13 ആണെങ്കിൽ ഇതിലൊരു 13 പോകും, ബാക്കി 11 ഉണ്ടാവും. 117 ഉണ്ടാവും. 117 13 ഇല്ല, 13 അവിടെ പോസിബിലിറ്റി കുറവാണ്. നമുക്ക് 17 വെച്ച് ചെയ്ത് നോക്കാം. 17 ഓക്കെ, 17 വെച്ച് ചെയ്യാൻ പറ്റുമോ നോക്കാം. ജസ്റ്റ് 17 ആണെങ്കിൽ ഒരു 17 ഉണ്ടാവും. സോ 17 സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, 17 ഇതിന് സബ്ട്രാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എത്രയും വരിക? 7 വരും. സോ 77 പിന്നെ എന്തില്ല? 17 ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. സോ 17 അല്ല എന്ത് ചെയ്യുന്നത്? അവിടെ വരുന്ന ആൾ നമുക്ക് അവിടെ നിന്ന് കിട്ടി അല്ലേ? 17 അല്ല. പിന്നെ 247 ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ആൾ, 13 നമ്മൾ നേരത്തെ ചെക്ക് നോക്കിയിരുന്നോ? 13 ആണെങ്കിൽ ഇവിടെ 13 വന്നു കഴിഞ്ഞാൽ ബാക്കി 11 വരും. 117 പിന്നെ 13 വെച്ച് ഡിവൈഡ് ചെയ്യുക എന്നുള്ളത്, 117 പിന്നെ നമ്മൾ വീണ്ടും 13 വെച്ച് ഡിവൈഡ് ചെയ്യണം. 13 × 9 ചെയ്യുകയാണെങ്കിൽ 9 × 3 = 27 2 വരും. 9 × 9 11 എസ്, 13 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 13 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുള്ളൂ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെയല്ല. 13 വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? ഡിവൈഡ് ചെയ്യാൻ പറ്റും. 13 വെച്ച് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ 24 ൽ 1 13 പോകും. സോ 1 × 13 13 വരും.
സോ 24 നിന്ന് 13 സബ്ട്രാക്ട് ചെയ്താൽ 11 വരും. സോ 11ഉം ഈ 7 ഇങ്ങോട്ട് വരുമ്പോൾ 117 എന്ന് വരും. 117 ൽ എത്ര 13 പോകും? 9 ടൈംസ് പോകുന്നുണ്ട്, 9 ടൈംസ്. കാരണം 13 ടു 9 ചെയ്യുന്ന സമയത്ത് 117 വരും. സോ 117000 എന്ന് വരും. സോ 247 എന്ന് പറയുന്ന ആളെ എനിക്ക് 1 × 247 എഴുതാം, അല്ലെങ്കിൽ 13 × 19 എഴുതാം. കാരണം 13 × 19 നിങ്ങൾ ചെയ്ത് നോക്ക്, 13 × 19, 3 × 9 27, 2 1 × 9 9 + 2 11 3 1 7 4 2 247 ആൻസർ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന പറയാൻ കാരണം. അപ്പോൾ സർ 13 × 19 എന്നുള്ള രീതിയിൽ എഴുതാം. അപ്പോൾ ഇയാൾ എന്തല്ല, പോസിബിൾ അല്ല. 179 ആണെന്ന് പറയുന്ന ആൾ, ഈ 179 ആണെന്ന് പറയുന്ന ആളെ നമുക്ക് വേറെ ഏതെങ്കിലും നമ്പർ ഉപയോഗിച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നതുപോലെ ചെക്ക് ചെയ്ത് നോക്കാം. വേറെ ആരെയും വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ബാക്കി 3 ഓപ്ഷൻസ് എലിമിനേറ്റ് ആയി. സോ ഇവിടെ വേണ്ട ആൻസർ ആരാണ്? 179 ആണ്. അപ്പോൾ ഇതിൽ ഇത് ഒരുപാട് ടെക്നിക്സ് ഉണ്ട് ആക്ച്വലി ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ. ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ പല ടെക്നിക്സ് ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഡിവിസിബിലിറ്റി റൂൾ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്. ഒരു നമ്പറിനെ നമുക്ക് 3 വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ, 2 വെച്ച് ചെയ്യാൻ പറ്റുമോ, 4, 5, ഇങ്ങനെ ഒരു നമ്പർ വെച്ചിട്ട് ഏത് നമ്പർ വെച്ചിട്ട് ഡിവൈഡ് ചെയ്ത് നോക്കാൻ പറ്റുമെന്നുള്ള ഡിവിസിബിലിറ്റി റൂളിൻ്റെ കോൺസെപ്റ്റ്സ് നമുക്ക് അപ്ലൈ ചെയ്യാം. മറ്റൊരു കാര്യം, ലാസ്റ്റ് ഡിജിറ്റ് നോക്കിയിട്ട് ഏതൊക്കെ നമ്പർ വെച്ച് ഡിവൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള കോൺസെപ്റ്റ് നോക്കാം. അങ്ങനെ പല മെത്തേഡ്സ് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് ഈസി ആയിട്ട് പെട്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളത് അത് ഓപ്ഷൻസ് എങ്ങനെയാണ് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ചെറിയ നമ്പേഴ്സൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാം, വലിയ വലിയ നമ്പേഴ്സ് ആകുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അതിന് ടൈം എടുക്കും. അപ്പോൾ ഇവിടെ പ്രൈം നമ്പർ എന്താണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് എന്ത് ചെയ്യുക, മനസ്സിലാക്കി വെക്കുക. പ്രൈം നമ്പർ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളൊരു ഐഡിയ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ത് ചെയ്യുക, ക്ലിയറാക്കി വെക്കുക. അത് കിട്ടിയാൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം. സോ ഇത് ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ ആൻസറായിട്ട് വരിക. ഓക്കെ അല്ലേ? സോ മറ്റൊരു ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു.